വെള്ളത്തിൽ കൂടെ വല വീശുന്ന കാണാൻ പോവാണ്. നല്ല കിടിലം പുതച്ചിൽ, ചെരുപ്പ് പൊട്ടി. അവിടെ കുറച്ച് പേര് വലയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേ. വീഡിയോ പിടിക്കാൻ പോയിട്ട് ചെരുപ്പ് പുതഞ്ഞ് നൈസായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഒരു പ്രത്യേക രീതിയിലാണ് വല വീശുന്നത്. അതിൻ്റെ ഒരു കുറച്ച് ഭാഗം കൈമുട്ടിൻ്റെ അവിടെ വെക്കുക, അതിൻ്റെ ബാക്കി കുറച്ച് ഭാഗം കയ്യെ പിടിക്കുക, പിന്നെ കുറച്ച് ബെൻഡ് ചെയ്തും മറ്റേ കയ്യിൽ പിടിച്ചിട്ട് നൈസായിട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങി മീൻ അടിക്കാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നിടത്തോട്ട് ഒറ്റ വീശ്. അവരുടെ ഭാഷയിൽ കുറച്ച് ബംഗാളി ഭാഷയിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഉടക്കി ഒരു മച്ചാൻ ഇറങ്ങി ഉടക്ക് മാറ്റാൻ പോവാണ്. ഉടക്ക് ഇട്ട് ഇവിടെ വല ഇങ്ങനെയാണ് ഒരു പ്രത്യേക രീതിയിൽ വീശി കറക്റ്റ് വട്ടത്തെ വെള്ളത്തിയിടും. ഇത് നൈസായിട്ട് ഇങ്ങോട്ട് വലിക്കും. ഇതിപ്പോൾ ഒഴുക്കില്ലാത്തവിടെ ആയതുകൊണ്ടാണ് പതുക്കെ വലിക്കുന്നത്. ഒഴുക്കൊക്കെ ഉള്ളിടത്താണ് വല വലിച്ച് അവിടെ ഇവിടെയൊക്കെ കൊണ്ട് കയറ്റും. ഒഴുക്കില്ലാത്തതുകൊണ്ട് അളിയെ നൈസായിട്ട് വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് മീൻ വല്ലതും ഉണ്ടോ നോക്കട്ടെ. കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. അതിനകത്തില്ല. അപ്പം ഇനി അടുത്ത കുറേ വേസ്റ്റൊക്കെ വലിച്ച് കയറ്റിയിട്ടുണ്ട്. বস পায় না জানো ഇതിനകത്ത് മീനുണ്ടോ നോക്കാം. ഒരു ചെറിയ പരല്. നമ്മൾ ഈ വല വീശുന്നത് കുറേ വീശി കഴിഞ്ഞാലേ നമുക്ക് അത്യാവശ്യം മീനെ കിട്ടത്തുള്ളൂ. ചിലപ്പോൾ കുറേ വീശികളിൽ കിട്ടത്തില്ല. ചിലപ്പോൾ ഇതുപോലെ 1-2 എണ്ണം നമുക്ക് കിട്ടും. അങ്ങനെ കുറേ സമയമെടുത്ത് വീശിയാണ് മീൻ പിടിക്കുന്നത്. നമ്മൾ ഇതുപോലുള്ള ആറുകളിലൊക്കെ വല വീശി മീൻ പിടിക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ളതാണെന്ന് വിചാരിക്കരുത്. ഇതെന്നാ മീനാ ഇത്? അച്ഛൻ്റെ സന്തോഷം നോക്കി. മീനേക്കാളും വാ തുറന്ന അളിയൻ ചിരിക്കുന്നത്. അല്ല കണ്ണാടി പോലിരിക്കുന്ന മീൻ. പൊളി. ini tuh mas di napan tak hapan hapan ni hotel maro biani jol maro thol ഞാൻ അടുത്ത വല വീശാൻ പോവാണ്. നോക്കാം ഇതിൻ്റെ അകത്തും വല്ല കിട്ടുന്നോ നോക്കാം. ആ വല വീശിൽ പാളിപ്പോയി. ഈ മച്ചാൻ അടിപൊളിയായിട്ട് വല വീശുന്നുണ്ട്. kan manggilnya gitu ini mau bijak bi ama bijak മീനുണ്ട്. ഒരു ചെറിയ പരല്
ഒരു ചെറിയ പള്ളത്തി. ചവൽ ഇത്ര നേരം ഇത്ര മീനെ പിടിച്ചിട്ടുണ്ട്. ആ പൊളി. आज क्या करेगा इतना मछली फ्राई खाएगा? ഇത്ര വല വീശി പിടിച്ച ആരകനാണ്. ഇതെന്തായാലും പിടിക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റിയില്ല, എന്നാലും വല കയറിയ ആരകനാണ്. ആരകനെ ഇങ്ങനെ ജീവനോടെ നേരിട്ട് കണ്ടിട്ടില്ലാത്തവർ കണ്ടോ. ഇതാണ് ആരകൻ. ഇത് സാധാരണ രാത്രിയൊക്കെയാണ് ചൂണ്ടയിൽ കൂടുതലും കിട്ടാറുള്ളത്. എന്നാൽ ആരകനെ നേരിട്ട് കാണേണ്ട സുഹൃത്തുക്കൾ കണ്ടോ. വല വീശി പിടിച്ച് നല്ല പടക്കണ മീനാണ് ഇത്. നമ്മളിന്ന് ഇപ്പം വല വീശുന്നത് എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തന്ന മച്ചാന്മാരാണ്. അളിയെന്നാണ് കിടില 6 പാക്ക് പണിയൊക്കെ ചെയ്തിട്ട്. नाम क्या है आप लोग? आपका नाम क्या है? सैफ अली. आपका? मेरा नाम प्रकाश. प्रकाश. आप? विद्यानाथ. വിദ്യനാഥ്. അങ്ങനെ 3 പേരുടെ പേര് കേട്ടല്ലോ, ഞാൻ മറന്നുപോയി. സെയ്ഫ് അലി, പ്രകാശ്, വിദ്യനാഥ്. അപ്പോൾ ഈ മച്ചന്മാരാണ് ഇന്ന് നമുക്കിപ്പോൾ എങ്ങനെ വല വീശുന്നതെന്നൊക്കെ കാണിച്ചു തന്നെ. കണ്ടില്ലേ, മച്ചന്മാർ പിടിച്ച മീനെ എല്ലാവരും കണ്ടല്ലോ. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസ്, നാട്ടുംപുറം വീഡിയോസും മീൻ പിടിക്കുന്ന വീഡിയോസും മീൻ ഫുഡൊക്കെ എങ്ങനെ കുക്ക് ചെയ്യുന്നുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഇനിയും വരും. അപ്പോൾ എല്ലാവരും ഒരു ഹായ് പറഞ്ഞു. ഹായ് ബോൾന. ഹായ് ഹായ്. നമ്മുടെ വീഡിയോയിൽ ആദ്യമായിട്ടാണ് കുറച്ച് അന്യസംസ്ഥാനത്ത്, അതായത് നമ്മുടെ അന്യസംസ്ഥാനത്തു നിന്നുള്ള നമ്മുടെ മച്ചന്മാർ വരുന്നത്. അപ്പം അടുത്തൊരു കിണ്ണം വീഡിയോയിലോട്ട് കാണാം. അപ്പോൾ അതുവരേക്കും